ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ ഞാൻ പറഞ്ഞ നമ്മുടെ മസിൽ മെഷീനിലേക്ക് നിസാൻ സ്കൈലൈൻ GT വാഹന അല്ലെങ്കിൽ JTCC ചാമ്പ്യൻഷിപ്പിലെ ഇവൻ പങ്കെടുത്ത മത്സരങ്ങളാണ് കാണുന്നത്. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. നിസാനുമായിട്ട് മെർജ് ചെയ്തതിന് ശേഷം അവര് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് ആർമിയിലേക്ക് നോക്കിയാൽ കാണാം നമുക്ക് പോലെ ഒരു സ്പ്ലിറ്റഡ് പോർഷൻ നമുക്ക് അതിന്റെ ഷേപ്പിൽ തന്നെ നോക്കിയാൽ കാണാം. തിരിച്ച് ഒരു വിൻഡ് ഹിറ്റ് ചെയ്താൽ അതിന് ഈച്ച് ആൻഡ് എവരി ആയിട്ട് നമ്മൾ ഒരു സ്പെഷ്യാലിറ്റി ആക്റ്റീവായിട്ട് സ്കൈ ലൈൻ എന്നുള്ളൊരു ബാഡ്ജ് ഇവിടെ കൊടുക്കും. ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയ്ക്ക് വളരെ പ്രത്യേകതയുള്ളൊരു വീഡിയോ ആണ്. ഞാൻ വളരെ എക്സൈറ്റഡ് ആണ്. നിങ്ങൾ എക്സൈറ്റഡ് ആകുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, ബട്ട് ഐ ആം വെരി എക്സൈറ്റഡ്. നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു വിൻറ്റേജ് മസിൽ മെഷീനെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ നമ്മളുടെ മസിൽ മെഷീനിലേക്ക് നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഞാൻ എക്സൈറ്റഡ് ആയെന്നുള്ളത് എൻ്റെ പിന്നിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നിസാൻ സ്കൈലൈൻ GT. കൂടുതൽ എക്സ്പ്ലനേഷൻസ് ഒന്നും ആവശ്യമില്ലാത്ത ഒരു വെഹിക്കിളാണ്. വാഹനപ്രേമികൾക്ക് ഇതിൻ്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് അറിയാം. അതുകൊണ്ട് തന്നെ എന്നോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വാഹനം കണ്ടപ്പോൾ ഞാൻ എത്രമാത്രം എക്സൈറ്റഡ് ആയോ, അതുപോലെ തന്നെ വാഹനപ്രേമികളായ ഏതൊരു വ്യക്തിയും അത്രമേൽ എക്സൈറ്റഡായി ഇത് കണ്ടപ്പോൾ എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പോൾ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, നിസാൻ സ്കൈലൈൻ GT വാഹന അല്ലെങ്കിൽ സ്പോർട്സ് വാഹനത്തിൽ എങ്ങനെ പ്രിയപ്പെട്ടതായി മാറിയെന്ന് ചോദിച്ചാൽ JTCC ചാമ്പ്യൻഷിപ്പിലെ ഇവൻ പങ്കെടുത്ത മത്സരങ്ങളിലെല്ലാം ഇവൻ തന്നെയായിരുന്നു വിജയി. ഏകദേശം 29 മത്സരത്തിൽ പങ്കെടുത്തു. ആ 29 മത്സരത്തിലും വിജയിയായിട്ട് റേസിംഗ് കാർസിന്റെ കൂട്ടത്തിലെ ഒരു രാജാവായി തന്നെ നിലനിൽക്കുകയായിരുന്നു ഈ നിസാൻ സ്കൈലൈൻ GT. സ്കൈലൈൻ്റെ ഉദയത്തെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും സ്കൈലൈൻ പ്രിൻസ് മോട്ടോഴ്സ് കമ്പനിയുടെ ഒരു ഉൽപ്പന്നമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം 1966 പ്രിൻസ് മോട്ടോഴ്സ് കമ്പനി നിസാനുമായി മെർജ് ചെയ്യുകയായിരുന്നു. അതിനു മുൻപ് തച്ചിക്കവ എയർക്രാഫ്റ്റ് കമ്പനി എന്നായിരുന്നു പ്രിൻസ് മോട്ടോഴ്സ് കമ്പനിയുടെ പേര്. അവർ രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജാപ്പനീസ് ആർമിക്ക് വേണ്ടിയിട്ട് യുദ്ധവിമാനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയായിട്ടാണ് തച്ചിക്കോ എയർക്രാഫ്റ്റ് കമ്പനി ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് അതിൻ്റെ പേര് ഫ്യൂജി പ്രിസിഷൻ ഇൻഡസ്ട്രീസ് എന്ന് മാറ്റി. അതിനുശേഷം വീണ്ടും കിരീടാവകാശിയായ പ്രിൻസിൻ്റെ ബഹുമാനാർത്ഥം അത് പ്രിൻസ് മോട്ടോഴ്സ് കമ്പനി എന്ന് പേര് മാറ്റുന്നു. വീണ്ടും തിരിച്ച് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഫ്യൂജി പ്രിസിഷൻ ഇൻഡസ്ട്രീസ് എന്ന പേരിലേക്ക് വരുന്നു. അതിനുശേഷം വീണ്ടും പ്രിൻസിലേക്ക് 1966 പ്രിൻസ് നിസാനുമായിട്ട് മെർജ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ പേര് നിസാൻ പ്രിൻസ് സ്റ്റോർ എന്നായി. അതിനുശേഷം 1999 നിസാൻ ബ്ലൂ സ്റ്റേജ് എന്നുള്ള പേരിലാണ് പിന്നീട് ഈ വാഹനങ്ങൾ വിറ്റഴിക്കാൻ തുടങ്ങി. മുൻഭാഗത്തു നിന്ന് തന്നെ നമുക്ക് സംസാരിച്ചു തുടങ്ങാം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം അധികം ആർഭാടങ്ങളൊന്നുമില്ലാത്ത എന്താണോ ഫംഗ്ഷൻ ചെയ്യേണ്ടത് അതിനെ കൃത്യമായി നിർവചിക്കുന്ന റൗണ്ട് ഷേപ്പോട് കൂടിയ ഹെഡ്ലൈറ്റ്സ് ആണുള്ളത്. ഫ്രണ്ടിലേക്ക് നോക്കിയാൽ കാണാം നമുക്ക് ഹെഡ്ലൈറ്റ്സിനെയും അതോടൊപ്പം തന്നെ ഗ്രിൽസിനെയും അക്കോമഡേറ്റ് ചെയ്യുന്ന രീതിയിൽ ക്രോം കോട്ടിങ്ങോട് കൂടിയിട്ടുള്ള ഒരു ഫ്രണ്ട് പോർഷൻ നമുക്ക് ഇവിടെ ഉണ്ട്. ഇതൊരു സ്പോർട്സ് കാർ ആയതുകൊണ്ട് തന്നെ വിൻഡിനെ കട്ട് ചെയ്ത് ക്ലിയർ ആയിട്ട് അതിൻ്റെ ഒരു ഫാസ്റ്റ് മൂവ്മെൻറ്റ് ഫെസിലിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെ ഒരു ഡിസൈൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നോക്കൂ, ഇവിടെ ഗ്രിൽസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം ഒരു മെഷ് ഗ്രിൽസ് ആണ് ഇതിന് ഫ്രണ്ടിലുള്ളത്. കൃത്യമായിട്ട് അതിൻ്റെ ഒരു ആൻറ്റിക് ടച്ച് നൽകിക്കൊണ്ട് തന്നെ ഒരു മെഷ് ഗ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഇവിടേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ആ മെഷിനെ അക്കോമഡേറ്റ് ചെയ്യുന്നതിന് സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് നമ്മുടെ BMW നോക്കി ഇതുപോലെ ഒരു സ്പ്ലിറ്റഡ് പോർഷൻ നമുക്ക് ഫ്രണ്ടിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിലേക്ക് അനുസ്മരിപ്പിക്കുന്ന തരത്തിൽ, എന്നാൽ അതിൽ നിന്ന് എൻറ്റയർലി ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനാണിത്. മെഷ് ഗ്രിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടേക്ക് വന്നാൽ കാണാം 240K GT ബാഡ്ജ് കൊടുത്തിട്ടുണ്ട്. ആ ബാഡ്ജ് തന്നെ ഇതിൻ്റെ ഒരു പ്രൗഡി
നമുക്ക് മനസ്സിലാക്കി തരത്തിലുള്ള ഒരു ബാഡ്ജാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് 240K. ഇത് 2400cc. ഈ സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം ഇതിന്റെ ടേൺ സിഗ്നൽ ലൈറ്റ്സ് അതിന്റെ ഷേപ്പ് തന്നെ നോക്കിയാൽ കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരു എയറോഡൈനാമിക് ഷേപ്പിനെ ഫീൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡ് പാനലിലൂടെ നമ്മൾ മുന്നോട്ട് വന്ന് കാണാൻ സാധിക്കും ഒരു ഹൈ ലെഗ് റിയർ വ്യൂ മിററാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൃത്യമായി നല്ല ഷേപ്പിൽ, ആ ഷേപ്പിനെ കുറിച്ച് പറഞ്ഞാൽ കൃത്യമായി വിൻഡിൻ റെസിസ്റ്റൻസിനെ ക്രോസ് ചെയ്ത് കടന്നു പോകുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു വിൻഡ് ഹിറ്റ് ചെയ്താൽ അതിനെ കൃത്യമായി മുറിച്ച് കടന്നു പോകുന്ന തരത്തിലുള്ള ഒരു ഷേപ്പാണ് ഈ റിയർ വ്യൂ മിററിന് കൊടുത്തിരിക്കുന്നത്. ഇതൊരു ഹൈ ലെഗാണ്, ക്രോം കോട്ടറാണ്. കൃത്യമായി ഫിനിഷിങ്ങോടുകൂടി ഭംഗിയായിട്ട് ഇതിനെ അതൊരു ആന്റിക്കാറിന്റെ ലുക്കിന് പറ്റുന്ന ഡിസൈനോടുകൂടിയ ഒരു ലോങ് ലെഗ് റിയർ വ്യൂ മിററാണ് ഇവിടെയുള്ള പാനലിനോട് തന്നെ ചേർത്താണുള്ളത്. നമുക്ക് വേണമെങ്കിൽ പറയാം ഒരു ക്രംബിൾ സ്റ്റോൺസിന്റെ മുന്നിലേക്ക് മാറിയിട്ടാണ് ഇതിനെ പ്ലേസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഷേപ്പിനെ കുറിച്ച് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വന്നൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഇതിൻ്റെ ഈ ഒരു സൈഡ് ഈ പാനലിലൂടെ ഇങ്ങനെ ബാക്കിലേക്ക് ഇറങ്ങിയാൽ നോക്കുക, നമ്മുടെ നാട്ടിലെ ചുണ്ടൻ വള്ളങ്ങളെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഷേപ്പാണ്. ഇവിടെ നിന്ന് പറഞ്ഞ സൈഡ് പാനിന് മുകളിലേക്ക് ഇങ്ങനെ വലിഞ്ഞ് കയറിയിരിക്കുകയാണ്. നമുക്കറിയാം നമ്മുടെ ആ ചുണ്ടൻ വള്ളങ്ങൾ വേഗതയാണ് അത് സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഷേപ്പ് കണ്ടപ്പോൾ എനിക്ക് നമ്മുടെ ചുണ്ടൻ വള്ളങ്ങളുടെ ആ ഒരു ഡിസൈനോടാണ് സാദൃശ്യം ചെയ്യാൻ തോന്നിയത്. അതുപോലെ തന്നെ ഇവിടെ സൈഡിലേക്ക് നോക്കി നമുക്ക് കാണാം പ്രത്യേകിച്ച് ഒരു ബി പില്ലർ ഇവിടെ ഇല്ല. ബി പില്ലർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒരു ബ്ലൈൻഡ് സ്പോട്ട് ഇതിനുണ്ടെന്ന്, ഒരു ബ്ലൈൻഡ് സ്പോട്ടിൻ്റെ ഒരു പ്രശ്നം ഇവിടെ വരുന്ന പാനലിലേക്ക് നോക്കി നമുക്ക് കാണാം. ഇവിടുന്ന് എ പില്ലറിൽ നമ്മൾ നോക്കിയാൽ തന്നെ ഇവിടെ വളരെ നാരോ ആയിട്ടുള്ള ഒരു എ പില്ലറാണ് വന്നിരിക്കുന്നത്. വിൻഷീൽഡിൽ കടന്ന് വന്നിരിക്കുന്ന എ പില്ലറിൽ വളരെ നാരോ ആണ്. അതോടൊപ്പം തന്നെ ക്രോം കോട്ടിങ് ഇതിൻ്റെ എല്ലായിടത്തും കാണാം. ഫ്രണ്ടിലേക്ക് നമ്മൾ നോക്കിയാൽ ഇവിടുന്ന് കടന്നു വരുന്ന ഈ ഡിസൈനിൽ തന്നെ ഈ ക്രോം കോട്ടഡ് ആയിട്ടുള്ള പോർഷൻസ് ഈ വണ്ടിയിൽ ഒരുപാടുണ്ട്. ഇവിടെ നോക്കൂ, ഈ ഡോർസിൻ്റെ ഈ സൈഡ് പാനലിന് മുകളിൽ നോക്കിയാലും ഒരു ക്രോം കോട്ടഡ് ആയിട്ടുള്ള ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഒരു ബീഡിങ് ഇവിടെ വന്നിട്ടുണ്ട്. അതുപോലെ അത് മുകളിലൂടെ കടന്ന് ഈ സൈഡ് ഗ്ലാസിനെ ഫുള്ളായിട്ട് അതിനെ ഒക്യുപ്പൈ ചെയ്യുന്ന തരത്തിലാണ് ഈ ഒരു സൈഡ് ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ഫ്യൂൽ ഫില്ലിങ്ങിൻ്റെ ക്യാപ്പ് നോക്കിയാൽ കാണാം. ഈച്ച് ആൻഡ് എവറി ആയിട്ട് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഡിസൈൻ ആസ്പെക്ട്സിൽ നമ്മൾ പറയുമ്പോൾ നമുക്ക് വളരെ ഭംഗിയായിട്ട്, കാരണം വളരെ അട്രാക്റ്റീവായിട്ട്, വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് ഇത് ഡിസൈൻ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊരു സ്പോർട്സ് കാറിൻ്റെ ഒരു പ്രതീതി ഇതിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു ചെറിയ ഒരു പാർട്ടിൽ പോലും കൃത്യമായിട്ട് ഒരു റൗണ്ട് ഷേപ്പിൻ്റെ ക്രോം കോട്ടഡിൻ്റെ ഒരു ഡിസൈൻ ഫാക്ടർ ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഈ ഒരു ഫില്ലർ ക്യാപ്പ് നമുക്ക് നോക്കുമ്പോഴായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ബാക്കിലേക്ക് റൂഫിൽ നിന്ന് നേരെ ക്യാബിനിൽ നിന്ന് നേരെ ഊർന്ന് നിൽക്കുന്ന ഒരു ഷേപ്പാണ് ഇതിന് എയറോഡൈനാമിക് ഷേപ്പ് ഡിസൈൻ എന്ന് പറയത്തക്ക തരത്തിലുള്ള ഒരു ഷേപ്പാണ് ഈ വാഹനത്തിലുള്ളത്. അതുപോലെ തന്നെ സൈഡിലേക്ക് നോക്കിയാൽ ഇവിടെ സ്കൈലൈൻ GT എന്നുള്ള GTയുടെ ഒരു ബാഡ്ജ് ഉണ്ട്. സ്കൈലൈൻ എന്ന് വളരെ ഭംഗിയായിട്ട് നല്ല പവർഫുള്ളായിട്ട് ഒരു മസിൽ കാറിനെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലുള്ള സ്കൈലൈൻ ബാഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ GTയുടെ ഒരു ബാഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാക്കിലേക്ക് വന്നിട്ട് നമ്മുടെ ടെയിൽ ലാമ്പിലേക്ക് വന്നത് ഫ്രണ്ടിൽ കണ്ടതുപോലെ തന്നെ ഈ ടെയിൽ ലാമ്പ്സിനെ ഫുള്ളായിട്ട് അക്കൗണ്ട് ചെയ്യുന്ന തരത്തിൽ ഒരു ഷേപ്പാണ് നമ്മുടെ ഈ ബീഡിങ്സിനുള്ളത്. ഇവിടെ നോക്കൂ, ക്രോം കോട്ട് ചെയ്ത ബീഡിങ്സ് ആണ്. അതോടൊപ്പം തന്നെ ടെയിൽ ലാമ്പ്സ് ആണെങ്കിലും ബ്രേക്ക് ലാമ്പ്സ് ആണെങ്കിലും ഒക്കെ ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം. എല്ലാത്തിനും ആ സൈഡിൽ കണ്ട ഫ്യൂൽ ഫില്ലിംഗ് ക്യാപ്പുമായിട്ട് സിങ്ക്രണൈസ് ചെയ്യുന്ന തരത്തിലുള്ള ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ഒരു വിൻറ്റേജ് കാറിൻ്റെ എല്ലാ തരത്തിലുള്ള ഫീലിങ്സും നമുക്ക് തരത്തക്ക തരത്തിൽ ഒരു റൗണ്ട് ഷേപ്പിൽ ക്രോം കോട്ടഡ് ആയിട്ട് കൃത്യമായി ഓരോ പാർട്ട് നോക്കിയാൽ നമുക്ക് കാണാം 1, 2, 3, 4, 5, 6 എവിടെ നിന്ന് റൗണ്ട് ഷേപ്പിൻ്റെ ഉള്ളിലേക്ക് എല്ലാത്തിനെയും അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നു. ആ റൗണ്ട് ഷേപ്പിനെ കവർ ചെയ്തുകൊണ്ട് ക്രോം കോട്ടിങ്ങിൻ്റെ ഒരു ബാൻഡിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ വന്ന് നമുക്ക് കാണാം ഇതിൻ്റെ സ്കൈലൈൻ എന്ന് വളരെ ഭംഗിയായിട്ട്, വളരെ അട്രാക്റ്റീവായിട്ട് സ്കൈലൈൻ എന്നുള്ളൊരു ബാഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 240K GT എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബോണറ്റിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുന്നത് ഒരു ലോങ് ബോണറ്റാണ്. പഴയ നമ്മുടെ ഇപ്പോഴത്തെ വണ്ടികളാണെങ്കിൽ ഒരു ക്യാബ് ഫോർവേഡ് ടൈപ്പ് ആയിരിക്കും. അതായത് ബോണറ്റും
അതുപോലെ നമ്മുടെ ബാക്കിലേക്ക് പോകുമ്പോൾ ബാക്ക് സ്പേസും വളരെ കുറവായിരിക്കും. നമ്മൾ ക്യാബിൻ സ്പേസ് കൂടുതലായിട്ട് കൊടുത്തിട്ട് ക്യാബ് ഫോർവേഡ് ടൈപ്പിലുള്ള ഒരു ഡിസൈനാണ് ഇപ്പോഴത്തെ വണ്ടികൾക്കെല്ലാം ഉള്ളത്. അപ്പോൾ കൂടുതൽ ഈ ഒരു സ്പേസിലേക്ക് കൂടുതൽ സ്പേസ് കിട്ടാതോടൊപ്പം തന്നെ കൂടുതൽ പാസഞ്ചേഴ്സ് ആണെങ്കിൽ പാസഞ്ചേഴ്സിനെ അങ്ങനെ എക്സ്റ്റേണൽ പ്രോപ്പർട്ടീസിന് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഈ സ്പേസ് കൂടുതലായിട്ട് ക്യാബ് ഫോർവേഡ് വെഹിക്കിൾസ് കാണാം. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം ഇതിൻ്റെ ഈ ഒരു സ്പേസ് നോക്കിയാൽ പഴയ മിക്കവാറും എല്ലാ വിൻറ്റേജ് കാർസും നോക്കിയാലും ഇത്തരത്തിൽ വലിയ നീളത്തിലുള്ള ഹുഡ്സ് ആയിരിക്കും ഇതിനുള്ളത്, ബോണറ്റ്സ് ആയിരിക്കും വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കൂ, ഇതിൻ്റെ ഹുഡിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ഇവിടെ ഒരു ഹീറ്റ് എക്സ്ട്രാക്ടേഴ്സിനെ കാണാം. കാരണം ഇതിൻ്റെ ഉണ്ടാകുന്ന ഹീറ്റ് ഇതുവഴി ഒരു കൃത്യമായിട്ടൊരു എയർ ഫ്ലോ ഇതിനകത്ത് ഉണ്ടാക്കിയ ഒരു ഹീറ്റ് എക്സ്ട്രാക്ഷന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഗ്രിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ വൈപ്പേഴ്സ് നോക്കിയാൽ തന്നെ വൈപ്പറാണെങ്കിലും വളരെ സിമ്പിളായിട്ട് വളരെ ചെറിയ വൈപ്പേഴ്സ് ക്രോം കോട്ട് ചെയ്തിട്ടുള്ള ഒരു വൈപ്പേഴ്സാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്നത്. വിൻഡ് ഷീൽഡൊക്കെ ആണെങ്കിൽ തന്നെ വളരെ ചെറുതാണെങ്കിൽ ഈ വാഹനത്തിൻ്റെ എല്ലായിടത്തും ഒരു റെഡ് ക്രോം മിക്സ് നമുക്ക് കാണുന്നുണ്ട്. അതും ഈ വണ്ടിയുടെ ഭംഗി ഇരട്ടിയാക്കുന്നു. ഈ വാഹനത്തിൻ്റെ ഒരു ജനറലായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഈ വാഹനം ഇതിന് ഞാൻ വാഹനം അന്ന് വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മെക്കാനിക്കൽ മെഷീൻ എന്നാണ് ഞാൻ ഇതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് 2400 cc ആണ് ഇതിൻ്റെ കപ്പാസിറ്റി. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്രണ്ട് എൻജിൻ ബാക്ക് വീൽ ഡ്രൈവ് ആണ്. വിൻറ്റേജ് കാർസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം മിക്കവാറും ഡ്രൈവ്സ് ഒക്കെ ഫ്രണ്ട് എൻജിൻ ബാക്ക് വീൽ ഡ്രൈവ് ആയിരിക്കും. നമ്മളിപ്പോഴത്തെ വണ്ടികൾ ഫ്രണ്ട് എൻജിൻ ഫ്രണ്ട് വീൽ ഡ്രൈവ് തന്നെയാണ്. ഇതിന് പക്ഷേ ഫ്രണ്ട് എൻജിൻ ബാക്ക് വീൽ ഡ്രൈവ് ആണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ 4 ബ്രേക്സും ഡിസ്ക് ബ്രേക്സ് ആണ്. നമ്മളിതിൻ്റെ സൈഡിൽ നിന്ന് ബാക്കിലേക്ക് നമ്മൾ എക്സോസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി ഒരു ട്വിൻ എക്സോസ്റ്റാണുള്ളത്. അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഈ വണ്ടി 1977 വണ്ടിയാണ്. നമ്മളിതിൻ്റെ നമ്പർ പ്ലേറ്റ് നോക്കുമ്പോൾ ഈ നമ്പർ പ്ലേറ്റും 1977 എന്നിവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. 1977 നിസാൻ സ്കൈലൈൻ. ഡയമെൻഷണൽ ഫീച്ചേഴ്സിലൊന്നും പോകുന്നില്ല, കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തി ആയിപ്പോൾ. നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. വാഹനപ്രേമികളായിട്ടുള്ള ഏതൊരാളും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് ഗൂഗിൾ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലെങ്കിൽ തന്നെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതായിരിക്കും. സാധ്യമായിട്ട് നമ്മുടെ റോഡുകളിൽ കാണാത്തതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുകയാണെങ്കിൽ മെയിൻലി പ്രത്യേകിച്ച് ഈ കാർ നോക്കിയാൽ ഇതൊരു കൂപ്പേ ടൈപ്പ് കാറാണ്. സ്പോർട്സ് കാർസ് മിക്കവാറും ഒരു കൂപ്പേ ടൈപ്പ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ 2 സീറ്റ് കാറുകൾ നോർമലി നമ്മൾ പ്രിഫർ ചെയ്യാറില്ല. രണ്ടാമതൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ പ്രൈസ് തന്നെയാണ്. വലിയ പ്രൈസാണ് ഇത്തരം സ്പോർട്സ് കാറുകൾക്ക്. മൂന്നാമതൊരു കാര്യം, ഇത്തരം കാറുകൾ ഫങ്ഷൻ ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആവശ്യകത പവർ പ്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. അത്തരം വലിയ പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന കാറുകൾക്ക് മൈലേജ് വളരെ കുറവായിരിക്കും. അതൊക്കെ കൊണ്ടായിരിക്കണം, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട 3 കാരണങ്ങൾ കൊണ്ടായിരിക്കണം ഒരു പക്ഷേ ഇത്തരം സ്പോർട്സ് കാർ അധികമായിട്ട് നമ്മുടെ റോഡുകളിൽ കാണാത്തത്. എന്നിരുന്നാലും നമുക്കറിയാം നമ്മുടെ കുറച്ച് മലയാള ഫിലിം സ്റ്റാർസൊക്കെ അവിടെ ഇത്തരം കാറുകളിൽ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകൾക്കുണ്ട്, ഡ്രൈവിംഗിൽ പാഷനേറ്റ് ആയിട്ടുള്ള ആളുകളുണ്ട്. അവർ ഇത്തരം ആൻറ്റിക് അല്ലെങ്കിൽ വിൻറ്റേജ് കാർസിൻ്റെ കളക്ഷൻസ് ഉള്ള ഒരുപാട് സിനിമ സ്റ്റാർസിലേക്ക് നമുക്ക് അകത്തേക്ക് വന്നാൽ ഇതിൻ്റെ സ്റ്റിയറിംഗിലേക്ക് നമ്മൾ നോക്കിയാൽ കാണാം. സ്റ്റിയറിംഗ് വളരെ തിന്നായിട്ടുള്ള വളരെ കട്ടി കുറഞ്ഞിട്ടുള്ള ഒരു വുഡൻ ഫിനിഷിലുള്ള സ്റ്റിയറിംഗ് വീലാണ് ഇതിലുള്ളത്. ഇത് നോക്കിയാൽ എനിക്ക് മനസ്സിലാവുന്ന ഒരു സിംഗിൾ വുഡൻ പീസിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. അതുപോലെ തന്നെ ഒരു 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് ഇതിലുള്ളത്. ഇതിൻ്റെ മെറ്റൽ ഫ്രെയിമിനെ കുറിച്ച് പറഞ്ഞാൽ ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലല്ല, കാരണം ഇത് കുറച്ച് തുരുമ്പിച്ചിട്ടുണ്ട്. ഇത് കാർബൺ സ്റ്റീൽ ആയിരിക്കണം, പക്ഷേ കാർബൺ സ്റ്റീലിൽ അലൂമിനിയം പെയിൻറ്റിങ് കോട്ടിങ്. പിന്നെ ഡാഷ് ബോർഡിലേക്ക് നോക്കി നമുക്ക് കാണാം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ
സ്റ്റിയറിംഗ് വീലിന്റെ ഒരു വുഡൻ ഫിനിഷ് ഡാഷ് ബോർഡിലേക്കും കോപ്പി ചെയ്തതുപോലെ ഒരു ഫീലിംഗ് ആണ് നമുക്കുള്ളത്. ഒരു വുഡൻ ഫിനിഷ് തന്നെയാണ് ഡാഷ് ബോർഡിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോർമലായിട്ട് നമ്മൾക്കറിയാം സ്പീഡോമീറ്ററും ടാക്കോമീറ്ററും അതുപോലെ തന്നെ ഒരു ആംബിയൻ ഗേജും ടെമ്പറേച്ചർ ഗേജും ഫ്യൂവൽ ഗേജും പിന്നെ ഇവിടെ ഒരു ക്ലോക്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ എഴുതിയിരിക്കുന്നത് മൈൽസ് ടോക്കിയോ ക്ലോക്ക് എന്നാണ്. അങ്ങനെ ഒരു ക്ലോക്കും കൂടെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ഇൻഡിക്കേറ്റർ ലിവർ ആയാലും അതുപോലെ തന്നെ വൈപ്പർ ലിവർ ആയാലും സാധാരണ കാർബൺ സ്റ്റീലിൽ ബ്ലാക്ക് പെയിന്റ് ചെയ്തിട്ട് ചെറിയൊരു നോബ് ഘടിപ്പിച്ചിട്ടുള്ള ടോൾസ് ആണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് വന്ന് നമുക്ക് വീണ്ടും ഒന്നുകൂടി നോക്കിയാൽ നമുക്ക് കാണാം ഇതിന്റെ ഗിയർ ഷിഫ്റ്റിംഗ് ലിവറിനെ സംബന്ധിച്ച് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഷിഫ്റ്റിംഗ് ലിവറാണ്. അതിന്റെ മുകളിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇന്റീരിയേഴ്സിന്റെ വുഡൻ ടച്ചിനെ അനുസ്മരിപ്പിക്കുന്ന അല്ലെങ്കിൽ വുഡൻ ടച്ചിന്റെ ആ കോമ്പിനേഷന് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു ചെറിയ ഗ്രിപ്പ് കൂടെയുണ്ട്. ഇവിടെ ഒരു സ്റ്റീരിയോ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. USB പോർട്ടും ഇതിൻ്റെ അകത്തുണ്ട്. ഇത് പുതിയതായിട്ട് വെച്ചതാണോ അതോ പഴയത് തന്നെ ആയിരുന്നോ എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ചോദിക്കാം. പിന്നെ അതൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലെ വിശേഷങ്ങൾ. ഇവിടെയായിട്ട് ഓരോ കപ്പുകളുടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റിയർ സൈഡിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാം 2 പേർക്ക് കൂടെ ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സീറ്റുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് ബാക്ക് സൈഡിലേക്ക് ഇരിക്കുന്ന കുറച്ച് കൺജസ്റ്റഡ് ആയിരിക്കും. കാരണം നമുക്കറിയാമല്ലോ ഇതൊരു അങ്ങനെ ട്രാവൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളൊരു കാറല്ല. ചെറിയ കുട്ടികൾക്കൊക്കെ ഇരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള 2 സീറ്റ്സിൻ്റെ ബാക്കിലുണ്ട്. ബാക്കിലിരുന്നാൽ ഇവിടെ കാല് ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അത്രയ്ക്ക് സ്പേസ് ഇവിടെ ഉള്ളൂ. വളരെ കുറഞ്ഞൊരു സ്പേസ് മാത്രമാണ് ബാക്കിലൂടെയും സ്കൈലൈൻ എന്നുള്ള ഒരു ബാഡ്ജ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡോസിലേക്ക് നോക്കിയാൽ ഡോസിൽ 240K GT എന്നൊരു ബാഡ്ജ് അവിടെ കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സൈഡിലേക്ക് ഒരു താഴെ അലൂമിനിയത്തിൻ്റെ ഒരു ഫിനിഷിങ്ങും അതോടൊപ്പം തന്നെ ബ്ലാക്ക് ലെതറിൻ്റെ ഒരു ഫിനിഷിങ്ങുമാണ് ഇവിടെ ഉള്ളത്. എന്ന് പറയുന്ന ഒരു ജാപ്പനീസ് ഡിസൈനറാണ് ഈ സ്കൈലൈൻ്റെ മോഡൽ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഷിൻഷിറോ സക്കുറായി ശരിക്കും പറഞ്ഞാൽ പ്രിൻസ് മോട്ടോഴ്സിൻ്റെ ഒരു എംപ്ലോയി ആയിരുന്നു. പ്രിൻസ് മോട്ടോഴ്സ് നിസാനുമായിട്ട് മെർജ് ചെയ്തതിന് ശേഷം അദ്ദേഹം നിസാനിലേക്ക് വരികയും പിന്നീട് ഇതിൻ്റെ ഫസ്റ്റ് ജനറേഷൻ മുതൽ ഇന്ന് ഏകദേശം 15th ജനറേഷൻ വരെ എത്തി നിൽക്കുകയാണ് GT. 2011 അദ്ദേഹം മരിക്കുന്നത് വരെ ഇതിൻ്റെ വന്നിട്ടുള്ള ഓരോ ജനറേഷൻസിൻ്റെയും ഡിസൈനിൽ ഷിൻഷിറോ സക്കുറായിയുടെ ഒരു കയ്യൊപ്പ് നമുക്ക് എല്ലായിടത്തും കാണാൻ സാധിക്കും. ഈ വാഹനത്തിൻ്റെ കെൻമേരി എന്ന് പറയുന്ന ഒരു പേര് കൂടിയുണ്ട്. അതെങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ ആദ്യകാലങ്ങളിൽ കെൻ ആൻഡ് മേരി എന്ന് പറയുന്ന അമേരിക്കൻ മോഡൽസ് ഈ കാറിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ഈ കാറിന് കെൻമേരി എന്നുള്ള ഒരു പേര് കൂടെ വന്നിട്ടുള്ളത്. കാർ എൻ്റെ കൊളീഗിൻ്റെയാണ്. അപ്പോൾ ഒരു ദിവസം ഓഫീസിൽ വന്നപ്പോൾ ആൾ ഇത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പുള്ളിയോട് പറഞ്ഞു ഞങ്ങളിതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ വരുന്നുണ്ട്, അപ്പോൾ ഒന്ന് വണ്ടിയായിട്ടൊന്ന് അവൈലബിൾ ആവണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ചോദിച്ചത് ഒരു പൂവാണ്. പക്ഷേ നിങ്ങൾക്ക് കാണാം ബാക്കിലേക്ക് നോക്കിയാൽ നമുക്കൊരു പൂന്തോട്ടം തന്നെ അദ്ദേഹം ഒരുക്കി തന്നിട്ടുണ്ട്. അവരുടെ ഫ്രണ്ട്സിനോട്
നിസാൻ സ്കൈലൈൻ ക്ലബുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് ആ ടീമിലുള്ള മെമ്പേഴ്സിൻ്റെ വണ്ടികളാണ് കിടക്കുന്നതെല്ലാം. അദ്ദേഹത്തിന് തന്നെ 3 വണ്ടികളുണ്ട് ഇതുപോലുള്ള. പുള്ളി വിദേശത്ത് എവിടെ പോയാലും, അതായത് സൗദി അറേബ്യ വിട്ട് യൂറോപ്പിലോ എവിടെ പോയാലും ഈ വണ്ടികളാണ് അദ്ദേഹം അവിടെ ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നത്. അങ്ങനെ വണ്ടികളോട് വളരെ വളരെ ക്രൈസുള്ള, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരാളാണ് പുള്ളി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിതൊരു വീഡിയോ എടുക്കണമെന്ന് പറയുമ്പോൾ വളരെ ഇൻട്രസ്റ്റോടുകൂടി, ഒരു നോ എന്നും പറഞ്ഞില്ല, വളരെ ഇൻട്രസ്റ്റോടുകൂടി പുള്ളി പറഞ്ഞു പോകാം, നിങ്ങൾ വരും അന്ന് വന്നിട്ട് നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ ശരിക്കും ഞങ്ങളും വളരെ ത്രില്ഡായി. കാരണം ഇത്രയധികം വണ്ടികൾ ഞങ്ങൾക്ക് വേണ്ടി അദ്ദേഹം വിളിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിനോടുള്ളൊരു നന്ദി കൂടെ ഈ അവസരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. അപ്പോൾ ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം നമുക്ക് ഇനി കിട്ടിയാൽ ആ വീഡിയോയുമായിട്ട് നമ്മൾ ഇനിയും വരും. അതുവരെ ബൈ ബൈ.